നന്മ നിറഞ്ഞ പരിശുദ്ധ മറിയമേ, അമ്മ കരുണയുടെ കരകാണാത്ത കടലായി വേദനിക്കുന്നവരെയും അശരണരെയും ആലംബഹീനരെയുമൊക്കെ കരുണ തൂകി കരുതലോടെ കാത്തുപരിപാലിക്കുന്നവളാണല്ലോ. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ മനോഹാരിതയിൽ വീഞ്ഞു തീർന്നു പോയതിൻ്റെ കുറവ് ആരുമറിയാതെ അന്വേഷിച്ചറിഞ്ഞ് മറ്റാരെയും അറിയിക്കാതെ ആരോടും പറഞ്ഞു നടക്കാതെ പറയേണ്ടവനായ പുത്രനായ ഈശോയോട് പറഞ്ഞ് കാനായിലെ കല്യാണ വീടിൻ്റെ നൊമ്പരത്തിൽ കാരുണ്യമൊഴുക്കി സ്നേഹിച്ചതുപോലെ നസ്രസിലെ തിരുക്കുടുംബത്തിൻ്റെ വാതിൽപ്പടികളിൽ കാരുണ്യത്തിൻ്റെ കണ്ണോടെ കരുതലിൻ്റെ അത്താഴമൊരുക്കി കാത്തിരുന്നതുപോലെ ജീവിതത്തിൻ്റെ നൊമ്പരപ്പാടുകളിൽ കരുണ പറ്റിയ ഇടങ്ങളിലൊക്കെയും കരുണ പറ്റിയ എൻ്റെ മനസ്സിലും അമ്മ കരുണയുടെ കാരുണ്യസ്പർശമാകണമേ. ദിവ്യഹൃദയത്തിൻ്റെ കരുണാർദ്ര സ്നേഹം പകർന്നു കൊടുക്കുവാൻ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് എന്നെ അങ്ങ് വിളിച്ചുവല്ലോ. എന്നാൽ എൻ്റെ ജീവിത നിമിഷങ്ങളിൽ കരുണ കാണിക്കാതെ കാരുണ്യമേകാതെ കരുതലാകാതെ പോയ ജീവിത നിമിഷങ്ങളെ ഓർത്ത് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, അമ്മയിൽ വിളങ്ങിയിരുന്ന കാരുണ്യത്തിൻ്റെ കരസ്പർശം എൻ്റെ മേലും പതിക്കണമേ. കരുണ പറ്റിയ ഇന്നിൻ്റെ ലോകത്തിൽ കാരുണ്യത്തിൻ്റെ തീർത്ഥമാകാൻ എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടുകൊണ്ട് കാരുണ്യത്തിൻ്റെ നീർച്ചാലൊഴുക്കി സ്നേഹിക്കുവാൻ, എല്ലാവരെയും കാരുണ്യത്തിൻ്റെ കണ്ണിലൂടെ കാണുവാൻ, കണ്ടുമുട്ടുന്നവർക്കൊക്കെയും കാരുണ്യസ്പർശമാകുവാൻ അമ്മേ, മാതാവേ, അമ്മ സഹായിക്കണമേ. കഷ്ടപ്പാടിൻ്റെ ജീവിത നിമിഷങ്ങളിലൂടെ നീങ്ങുമ്പോൾ കരുതലാകുവാൻ പലപ്പോഴും ഞങ്ങൾ മറന്നുപോയിട്ടുണ്ട്. രാവന്തിയോളം വിദ്യാലയത്തിലും ആശുപത്രികളിലും സ്വഭവനങ്ങളിലും ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിലും ഞങ്ങളുടെ ഭവന സമൂഹങ്ങളിലുമൊക്കെയും കാരുണ്യത്തിൻ്റെ സ്പർശമാകേണ്ട ഞങ്ങൾ കരുണയുടെ സാന്ത്വനമേകാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിത നിമിഷങ്ങളിൽ വന്ന കുറവുകളിൽ തെറ്റുകളിലൊക്കെ അമ്മ കണ്ടില്ല എന്ന് കരുതി കണ്ണടച്ചു വിട്ടു. പുത്രനായ ഈശോയെ ക്ഷമിക്കുവാനും